2004 മുതൽ 2008 വരെ സംപ്രേഷണം ചെയ്ത ഒരു ആനിമേറ്റഡ് സീരീസാണ് അവതാർ ദ ലാസ്റ്റ് എയർബെൻഡർ. ഫയർ നേഷൻ, വാട്ടർ ട്രൈബ്, എർത്ത് കിങ്ഡം, എയർ നോമേഡ്സ് എന്നിങ്ങനെ 4 നേഷൻസാണ് ഉള്ളത്. ഓരോ നേഷൻസിലും പ്രത്യേക കഴിവുള്ള ആൾക്കാരുണ്ട്. അവരാണ് ബെൻഡേഴ്സ്. ഉദാഹരണത്തിന്, ഫയർ നേഷൻസിലുള്ളവർക്ക് ഫയർ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഓരോ നേഷൻസിലും അവരുടേതായ കഴിവുകൾ. ലോകമടക്കി ഭരിക്കാൻ 100 വർഷത്തോളമായി ഫയർ നേഷൻസിലുള്ളവർ യുദ്ധം ചെയ്യുന്നു. അവരുടെ കൊടും ക്രൂരതകൾക്കെതിരെ ഇവർ പ്രതികരിക്കുന്നുണ്ടെങ്കിലും യാതൊരു ഫലവും കാണുന്നില്ല. ഇതുപോലൊരു സിറ്റുവേഷനിൽ ലോകത്തിൻ്റെ പ്രതീക്ഷ അവതാറിലാണ്. മരിച്ചാലും പുനർജനിക്കുന്നവരാണ് അവതാർ. നേരത്തെ പറഞ്ഞ 4 എലമെൻറ്റ്സ്, ഫയർ, വാട്ടർ, എയർ, എർത്ത്, ഇത് 4 കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവരാണ് അവതാർ. ഒരു കാലഘട്ടത്തിൽ ഒരേ അവതാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തിൻ്റെ മരണശേഷം പുനർജനിക്കുന്നതാണ് അടുത്ത അവതാർ. ഓരോ അവതാറിനും ഓരോ ലക്ഷ്യവുമുണ്ട്. ഈ 100 വർഷത്തെ യുദ്ധത്തിനിടയിൽ അവതാറിനെ ആരും തന്നെ കണ്ടിട്ടില്ല. മരിച്ചുപോലെ തന്നെ പുനർജനിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും യാതൊരുവിധ ഐഡിയയും ഇല്ല. കത്താര, സോക്കോ ഇവർ രണ്ടുപേരും സദേൺ വാട്ടർ ട്രൈബിലുള്ള ആൾക്കാരാണ്. കത്താര ഒരു വാട്ടർ ബെൻഡർ ആണെങ്കിലും വാട്ടർ ബെൻഡിങ്ങിൻ്റെ ബേസിക്സ് മാത്രമേ ഇനിയും പഠിച്ചെടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇവർ രണ്ടുപേരും ഐസിനുള്ളിൽ ഉറഞ്ഞിരുന്ന ഏങ്ങനെയും ആപ്പയും കണ്ടെത്തുന്നു. ഐസിനുള്ളിൽ നിന്നും ഏങ് വന്നത് പറന്നായിരുന്നു. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ഏങ് ഒരു എയർ ബെൻഡറാണ്. വർഷങ്ങൾക്ക് മുമ്പേ എയർ ബെൻഡേഴ്സൊക്കെ നശിച്ചുപോയെന്നാണ് അവർ കരുതിയിരുന്നത്. അതുപോലെ ഏങ് പറക്കാൻ ഉപയോഗിക്കുന്ന ബൈസനത്തിൽപ്പെടുന്ന ഒരു മൃഗമായിരുന്നു ആപ്പ. ഏങ് ഒരു പയ്യനായിരുന്നു. 100 വർഷമായി നടക്കുന്ന യുദ്ധത്തിനെ കുറിച്ച് അവന് യാതൊരുവിധ ധാരണയില്ലായിരുന്നു. അപ്പോഴാണ് അവനൊരു കാര്യം മനസ്സിലായത്, 100 വർഷമായി താൻ ആ ഐസിനുള്ളായിരുന്നു. അതായത് ഏങ്ങനിപ്പോൾ 100 വയസ്സായിരിക്കുന്നു. അങ്ങനെ പിന്നീട് ഏങ്ങാണ് അവതാർ എന്ന് കണ്ടെത്തുന്നു. ഏങ്ങനാകെ പറയാവുന്നത് എയർ ബെൻഡിങ് മാത്രമാണ്. ബാക്കി 3 എലമെൻസും പഠിച്ചാൽ മാത്രമേ ഫയർ നേഷനെതിരെ പോരാടി ഫയർ ലോഡിനെ തോൽപ്പിക്കാൻ പറ്റൂ. ശേഷം ഈ 3 എലമെൻസും പഠിക്കാൻ ശ്രമിക്കുന്നതും ഫയർ ലോഡിനെതിരെ പോരാടുന്നതുമാണ് സീരീസ് ഒട്ടുന്നതിനെ പറയുന്നത്. വരുന്ന ഓരോ ക്യാരക്ടേഴ്സിനും ഇമ്പോർട്ടൻസ് കൊടുത്താണ് കഥ പറയുന്നത്. അത് തന്നെയാണ് ഈ സീരീസിൽ ഏറ്റവും ഹൈലൈറ്റ് ആയി തോന്നിയത്. അതുപോലെ ഉടനീളം വരുന്ന മ്യൂസിക്കും അതിഗംഭീരമായിരുന്നു. ആനിമേറ്റഡ് ഫിലിംസ് ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഒരു സീരീസ് ആണെന്ന് ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ എപ്പിസോഡൊക്കെ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് നല്ലൊരു ഒഴുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റി. ബുക്ക് 1 വാട്ടർ, ബുക്ക് 2 എർത്ത്, ബുക്ക് 3 ഫയർ എന്നിങ്ങനെ 3 ബുക്കുകളായാണ് സീസണുകളെ കാണിച്ചിരിക്കുന്നത്. ഓരോ സീസണുകളിലും 20 എപ്പിസോഡ് വീതമാണ് ഉള്ളത്. അപ്പോൾ ലാസ്റ്റ് എയർ ബെൻഡർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ഗംഭീര സീരീസ് തന്നെ പറയാം. ഒരു ആനിമേറ്റഡ് സീരീസ് എന്ന് കരുതി ആരും ഇത് ഒഴിവാക്കരുത്. ഒരു മസ്റ്റ് വാച്ച് സീരീസാണിത്. അവതാർ ദ ലാസ്റ്റ് എയർബെൻഡർ എന്ന പേരിൽ 2010 ഒരു ഫിലിം ഇറങ്ങിയിരുന്നു. എന്നാൽ അത് ഒരുപാട് നിരാശപ്പെടുത്തിയൊരു ചിത്രമായിരുന്നു. എന്നാൽ അതിൻ്റെ ഒരു ലൈവ് ആക്ഷൻ സീരീസ് നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങാൻ പോകുന്നെന്നൊരു ന്യൂസ് കിട്ടിയിരുന്നു. എന്നാൽ അതൊരു നല്ല സീരീസ് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ ഈ ഒരു സീരീസിൻ്റെ ഒരു സീക്വലും ഇറങ്ങിയിരുന്നു. അതായത് അവതാർ ലെജൻഡ് ഓഫ് കോറ എന്ന പേരിലായിരുന്നു അത് ഇറങ്ങിയിരുന്നത്. നെക്സ്റ്റ് അവതാറിൻ്റെ ഒരു സ്റ്റോറിയായിരുന്നു അത് പറഞ്ഞത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അത് കണ്ടു കഴിഞ്ഞാൽ ഉടൻ അതിൻ്റെ ഒരു സെപ്പറേറ്റ് റിവ്യൂ ചാനൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. വീഡിയോയുടെ കുറവും വരുത്തേണ്ട മാറ്റവും താഴെ കമൻറ്റ് ചെയ്യുക. മസ്റ്റ് വാച്ച് ഫിലിംസിൻ്റെയും പുതുതാരങ്ങൾ ചിത്രങ്ങളുടെയും സീരീസുകളുടെയും റിവ്യൂസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.